ശാസ്ത്രമേളയിലേക്കാണ് ഞാൻ പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. 500 രൂപയ്ക്ക് ഹൈഡ്രജൻ നിറച്ചാൽ 1200 കിലോമീറ്റർ യാത്ര ചെയ്യാൻ കഴിയുന്ന 4-ചക്ര വാഹനം തൃശൂർ ജില്ലാ ശാസ്ത്രമേളയിൽ താരമാകുന്നു. ചന്ദ്രാപിന്നി ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളായ നിഹാൽ കൃഷ്ണയും ആദിത്യനും ചേർന്നാണ് ശാസ്ത്രമേളയിലെ സയൻസ് വിഭാഗം വർക്കിംഗ് മോഡലിൽ ഈ ഹൈഡ്രജൻ കാർ അവതരിപ്പിച്ചത്. ഇരിങ്ങാലക്കുടയിൽ നടന്ന തൃശൂർ ജില്ലാ ശാസ്ത്രമേളയിൽ ശ്രദ്ധേയമായത് ചന്ദ്രാപിന്നി ഹയർ സെക്കൻഡറി സ്കൂളിലെ അൺഎയ്ഡഡ് വിഭാഗം പ്ലസ് ടു കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥികളായ പി ബി നിഹാൽ കൃഷ്ണ, പി എസ് ആദിത്യൻ എന്നിവർ നിർമ്മിച്ച 4-ചക്ര വാഹനമായിരുന്നു. കാഴ്ചക്കാരിൽ ഒരേ സമയം കൗതുകവും അത്ഭുതവും നിറച്ചതായിരുന്നു ഈ കണ്ടുപിടുത്തം. ഇന്ധനവില കുതിച്ചുയരുന്ന ഇക്കാലത്ത് മലിനീകരണമില്ലാതെ, കീശകാലിയാകാതെ സാധാരണക്കാർക്ക് പോലും ഉപയോഗിക്കാൻ കഴിയും എന്നതാണ് ഈ വാഹനത്തിൻ്റെ പ്രത്യേകത. 1 വർഷം നീണ്ട ഗവേഷണത്തിന് ശേഷമാണ് ഇരുവരും വാഹനം നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തിയത്. മാരുതി കാറിൻ്റെ സ്റ്റിയറിംഗ്, ക്ലച്ച്, ബ്രേക്ക്, മാരുതി ഒംനിയുടെ ആക്സിലറേറ്റർ, ബൈക്കിൻ്റെ എൻജിൻ എന്നിവയാണ് വാഹനത്തിൻ്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചത്. 100 cc എൻജിൻ കപ്പാസിറ്റി. 65,000 രൂപയോളമായിരുന്നു നിർമ്മാണ ചെലവ്. നിലവിലുള്ള ഹൈഡ്രജൻ വാഹനങ്ങളിൽ ഹൈഡ്രജനെ വൈദ്യുതിയാക്കി മാറ്റിയാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഹൈഡ്രജൻ നേരിട്ട് തന്നെ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ് ഈ വാഹനത്തിലെന്ന് നിഹാലും ആദിത്യനും പറയുന്നു. ഈ H2 ഡ്രൈവറിൻ്റെ മെയിൻ ഗുണം എന്താണെന്ന് വെച്ചാൽ പൊല്യൂഷൻ ഇല്ല, ഏറ്റവും വലിയ ഗുണമാണത്. അതുമാത്രമല്ല 500 രൂപയ്ക്ക് പെട്രോൾ ഹൈഡ്രജൻ അടിച്ചാൽ നമുക്ക് 1200 കിലോമീറ്റർ ഓടാൻ പറ്റും. അതുമാത്രമല്ല ഇതൊരു തരത്തിലുള്ള കാർബണും പ്രൊഡ്യൂസ് ചെയ്യാത്ത കാരണം നമുക്ക് എൻജിൻ ഓയിലിലെ ലൈഫും കൂടുതൽ കിട്ടും. അതുമാത്രമല്ല സിലിണ്ടറിൻ്റെ ഉള്ളിലെ തേയ്മാനം വളരെ കുറവായിരിക്കും. അതിലൂടെ നമുക്ക് റിപ്പയറിങ് കോസ്റ്റും നമുക്ക് മെയിൻ്റനൻസും എല്ലാതും വളരെ കുറവായിരിക്കും. ഇപ്പോൾ സാധാരണ ഒരു പെട്രോൾ എൻജിനിൽ നമുക്കൊരു 10,000 കിലോമീറ്റർ മാറുമ്പോഴാണ് നമുക്ക് എൻജിൻ ഓയിൽ മാറേണ്ടത്. പക്ഷേ ഈ ഹൈഡ്രജൻ വണ്ടിയിൽ 20,000 കിലോമീറ്റർ ആകുമ്പോൾ മാറിയാൽ മതി, അത്രയധികം നമുക്ക് പ്ലസ് പോയിന്റുകൾ കിട്ടുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണങ്ങൾ. ഇന്ധനത്തിൻ്റെ ഉപയോഗം കഴിഞ്ഞ ശേഷം പുകയ്ക്ക് പകരം പുറത്തേക്ക് വരുന്നത് വെള്ളമാണ്. മലിനീകരണം തീരെ ഇല്ല എന്നതും കാര്യമായ അറ്റകുറ്റപ്പണി ഉണ്ടാകില്ലെന്നതും വാഹനത്തിൻ്റെ പ്രത്യേകതയാണ്. ഓയിൽ ഉപയോഗവും വളരെ കുറവാണ്. ഹൈഡ്രജൻ ഇന്റേണൽ കംപ്രഷൻ എൻജിൻ സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്ന വാഹനത്തിൽ 2 പേർക്ക് യാത്ര ചെയ്യാം. നിലവിൽ 200 രൂപയാണ് 1 സിലിണ്ടർ ഹൈഡ്രജൻ നിറയ്ക്കാനായി ചെലവ് വരിക. എന്നാൽ കേരളത്തിൽ ഇതിനുള്ള സംവിധാനമില്ലാത്തതിനാൽ ബാംഗ്ലൂരിൽ നിന്നാണ് സിലിണ്ടറിൽ ഹൈഡ്രജൻ നിറയ്ക്കുന്നത്. H2 ഡ്രൈവ് എന്നാണ് വാഹനത്തിന് ഇരുവരും നൽകിയിട്ടുള്ള പേര്. അധ്യാപകരായ ശാന്തി, ഗിരീഷ്, ശരണ്യ, അമൽനാഥ് എന്നിവരുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. വാഹനം ഓടുമ്പോൾ എൻജിൻ പ്രവർത്തിക്കുന്നതിലൂടെ 40 വോൾട്ട് വൈദ്യുതിയും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഈ വൈദ്യുതി പ്രയോജനപ്പെടുത്തി വാഹനം നിർത്തിയിടുന്ന അവസരത്തിൽ ഹൈഡ്രോളിസിസ് പ്രവർത്തനം വഴി വെള്ളം ഉപയോഗിച്ച് വാഹനം പ്രവർത്തനക്ഷമമാക്കാൻ കഴിയുമെന്ന കണക്കുകൂട്ടലും വിദ്യാർത്ഥികൾക്കുണ്ട്. ഈ വാഹനത്തിൽ അത്തരമൊരു പരീക്ഷണത്തിനുള്ള തയ്യാറെടുപ്പിലാണ് ഇരുവരും. കൈരളി ന്യൂസ്, തൃശൂർ.